വളരെ കാലമായി പ്രതിരോധോൽപാദനത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തമാകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതിന്റെ ഭാഗമായി കൂടുതൽ പ്ലാറ്റ്ഫോമുകളും ആയുധങ്ങളും ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നു. ഇവയിൽ തേജസ് യുദ്ധവിമാനം, ഇന്ത്യയുടെ മിസൈൽ പദ്ധതി തുടങ്ങി നിരവധി വിജയഗാഥകളുമുണ്ട്. എന്നിട്ടും ആക്രമണ റൈഫിളുകളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ഇതുവരെയും സ്വയം പര്യാപ്തമാകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇന്നത്തെ വീഡിയോയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് തങ്ങളുടെ സായുധ സേനയ്ക്കായി അത്തരമൊരു അടിസ്ഥാനായുധം വികസിപ്പിക്കാൻ കഴിയാത്തത് എന്ന് വിശകലനം ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. അതോടൊപ്പം ഇന്ത്യൻ ആക്രമണ റൈഫിളുകളുടെ നിലവിലെ അവസ്ഥയും വരാനിരിക്കുന്ന ആയുധ പദ്ധതികൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. കൂടാതെ ആക്രമണ റൈഫിളുകൾക്കായി എന്തെങ്കിലും നല്ല തദ്ദേശീയ ഓപ്ഷനുകളുണ്ടോ എന്നും അവയുടെ ഭാവി എന്താണെന്നും നമുക്ക് നോക്കാം. നിലവിൽ ഇന്ത്യൻ സായുധ സേനയുടെയും CAPFകളുടെയും സ്റ്റാൻഡേർഡ് ഇഷ്യൂ ആയുധമാണ് ഇൻസാസ് റൈഫിളുകൾ. ഇൻസാസ് റൈഫിളുകളുടെ കുടുംബത്തിൽ 5.56 mm അസാൾട്ട് റൈഫിൾ, ഇൻസാസ് LMG എന്നിങ്ങനെ വിവിധ റൈഫിളുകൾ ഉൾപ്പെടുന്നു. എന്നാൽ പ്രവർത്തന മേഖലകളിൽ ഇവ കൂടാതെ ഇന്ത്യൻ സൈന്യം വ്യത്യസ്ത ആയുധങ്ങളും ഉപയോഗിച്ചു പോരുന്നു. ഇവയിൽ കൂടുതലായും AK സീരീസ് റൈഫിളുകൾ, യഥാക്രമം ടവോർ, സിക്സോർ തുടങ്ങിയ നൂതന ഇസ്രായേലി US ആയുധങ്ങളും ഉൾപ്പെടുന്നു. കൂടാതെ ഇൻസാസിന് പകരം റഷ്യൻ വംശജരായ AK-203 റൈഫിളുകൾ കൊണ്ടുവരാനും ഇന്ത്യൻ സൈന്യത്തിന് പദ്ധതിയുണ്ട്. എന്തുകൊണ്ടാണ് AK-203ക്ക് പകരം ഒരു തദ്ദേശീയ ഓപ്ഷൻ ഇന്ത്യൻ സൈന്യം തിരഞ്ഞെടുക്കാത്തത്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് ഇൻസാസിനെ കുറിച്ചും അതിലെ പ്രശ്നങ്ങളെക്കുറിച്ചും ഒന്ന് വിശദമായി പരിശോധിക്കാം. 1990കളിൽ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ ഒരു സാധാരണ ഇൻഫൻട്രി ആയുധമായി ഇൻസാസ് റൈഫിളിനെ അവതരിപ്പിച്ചു. എന്നാൽ താമസിയാതെ തന്നെ ചില പ്രധാന പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയിരുന്നു. കൂടുതൽ മാരകമായ 7.62 mm റൗണ്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 5.56 × 45 mm റൗണ്ട് ചെറിയ കാലിബറായിരുന്നു. കൂടാതെ ഈ തോക്കുകൾ തുടർച്ചയായി ജാം ആവുകയും തണുപ്പ് കാലങ്ങളിൽ മാഗസിൻ ക്രാക്ക് അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം 3 റൗണ്ട് ബെസ്റ്റ് മോഡ് സജ്ജമാക്കുമ്പോഴും ഓട്ടോമാറ്റിക് മോഡിൽ റൈഫിൾ ഫയറിംഗ് നടത്തിയിരുന്നു. ഇതിനെല്ലാം പുറമെ പ്രവർത്തന സമയത്ത് ഓപ്പറേറ്ററുടെ കണ്ണിൽ ഓയിൽ സ്പ്രേ ചെയ്യുന്ന അവസ്ഥയും ഈ റൈഫിളിനുണ്ടായിരുന്നു. മിക്ക പ്രശ്നങ്ങളും പരിഹരിച്ചെങ്കിലും ചെറിയ കാലിബർ പോലെയുള്ള പ്രധാന പ്രശ്നങ്ങൾ തുടർന്നു പോന്നു. അങ്ങനെ ഒരു പുതിയ സ്റ്റാൻഡേർഡ് റൈഫിളിനായുള്ള അന്വേഷണം 2005 ആരംഭിച്ചു. ഒടുവിൽ 2018 AK-203 തിരഞ്ഞെടുക്കപ്പെട്ടു. സാങ്കേതികവിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റത്തോടെ ഓർഡൻസ് ഫാക്ടറി ബോർഡാണ് ഈ റൈഫിൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. അതിനാൽ ഇത് ഇന്ത്യയിൽ നിർമ്മിച്ച ഒരു ആക്രമണ റൈഫിൾ ആയിരിക്കുമെങ്കിലും ഒരു തദ്ദേശീയ റൈഫിൾ ആയിരിക്കില്ല. എന്തുകൊണ്ട് ഇന്ത്യക്കൊരു തദ്ദേശീയ ആക്രമണ റൈഫിൾ ഇതുവരെ വികസിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നതിനുള്ള കാരണങ്ങൾ ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്നാമതായി പ്രതിരോധ ഉൽപാദനത്തിലെ പൊതുമേഖലയുടെ കുത്തക. സമീപകാലം വരെ ആക്രമണ റൈഫിളുകളുടെ രൂപകൽപ്പനയും വികസനവും നിർമ്മാണവും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഓർഡൻസ് ഫാക്ടറി ബോർഡ് മാത്രമായിരുന്നു ചെയ്തിരുന്നത്. OFBയുടെ വിവിധ ഫാക്ടറികൾ അവരുടേതായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതായത് OFB ഇഷാപൂർ, OFB ത്രിച്ചി എന്നിവ ഇൻസാസിന് പകരമായി വ്യത്യസ്ത വകഭേദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ കുത്തക സ്വകാര്യ മേഖലയിലെ വ്യവസായങ്ങളുടെ വളർച്ചയെ നല്ല രീതിയിൽ തടസ്സപ്പെടുത്തി. രണ്ടാമതായി ഗവേഷണത്തിലും വികസനത്തിലുമുള്ള സ്വകാര്യ പങ്കാളിത്തത്തിൻ്റെ അഭാവം. സ്വാതന്ത്ര്യത്തിന് ശേഷം ദീർഘകാലത്തേക്ക് പ്രതിരോധ മേഖലയിൽ FDI അഥവാ വിദേശത്തു നിന്നുള്ള നേരിട്ടുള്ള നിക്ഷേപം അനുവദിച്ചിരുന്നില്ല. പിന്നീട് അതായത് 2001 നേരിട്ടുള്ള വഴിയിലൂടെ 26% FDI അനുവദിച്ചു. കഴിഞ്ഞ വർഷം അതായത് 2020 74% നേരിട്ടുള്ള വഴിയും 100% സർക്കാർ വഴിയും നിക്ഷേപം അനുവദിച്ചു. എന്നാൽ ഈ ഉദ്യമത്തിൻ്റെ ഫലം മികച്ചതാകാൻ സമയമെടുക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂന്നാമതായി ചെറിയ കാലിബറിൽ ഇൻസാസിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയ തെറ്റായ ആശയം. ഇന്ത്യയുടെ പ്രതിരോധ സേന 5.56 mm ഇൻസാസിന് വേണ്ടി മാത്രമായിരുന്നു ആദ്യം നിലകൊണ്ടിരുന്നത്. ഈ നീക്കത്തിന് പിന്നിലൊരു സിദ്ധാന്തമുണ്ടായിരുന്നു. ശത്രു സൈന്യം മുന്നേറുന്നത് തടയാൻ ശത്രുവിനെ കൊല്ലുന്നതിന് പകരം ചെറിയ റൗണ്ട് ഉപയോഗിച്ച് ദുർബലപ്പെടുത്തുക എന്നതായിരുന്നു ഈ തന്ത്രം. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിൽ മാത്രമാണ് ഈ സിദ്ധാന്തം പ്രയോജനപ്പെടാൻ സാധ്യതയുള്ളൂ.
എന്നാൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലും കലാപവിരുദ്ധ പ്രവർത്തനങ്ങളിലും ഇത് വിപരീത ഫലമുണ്ടാക്കി. അങ്ങനെ 7.62 mm റൗണ്ടിലേക്ക് മടങ്ങാൻ ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചു. ഇത് ഇൻസാസിനു വേണ്ടി ഇന്ത്യ ചെലവഴിച്ച വിലപ്പെട്ട സമയവും പരിശ്രമവും പാഴാക്കിക്കളഞ്ഞു. നാലാമതായി സാങ്കേതിക വിദ്യയുടെ അഭാവം. മറ്റ് വൻ ശക്തികളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ പ്രതിരോധ വ്യവസായ അടിത്തറ വളരെ കുറവാണ്. ആക്രമണ റൈഫിളുകളുടെ രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കൊപ്പം വളരെ കൃത്യമായ യന്ത്രങ്ങളും ആവശ്യമാണ്. കൂടാതെ ഇൻസാസ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് FAL റൈഫിളിൻ്റെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ്. അതിനാൽ ഇത് പൂർണ്ണമായും പുതിയ സാങ്കേതികവിദ്യ അല്ല എന്നതാണ് ശ്രദ്ധേയം. അഞ്ചാമതായി വെടിയുണ്ടകളുടെ മോശമായ ഗുണനിലവാരം. ഒരു റൈഫിളിൻ്റെ വികസന പരീക്ഷണവേളയിൽ കർശനമായ പരിശോധനകൾ നടത്തിപ്പോരുന്നു. എന്നാൽ തെറ്റായ അമ്മുനേഷൻ ഈ നടപടിക്രമത്തെ ഗുരുതരമായി തടസ്സപ്പെടുത്തും. OFBയിൽ നിന്നുള്ള അമ്മുനേഷനുകൾ തകരാറിലായതായി നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നിരുന്നാലും ഈ മേഖലയിൽ സ്വകാര്യ വ്യവസായങ്ങൾ വരുന്നുണ്ടെങ്കിലും അവ പൂർണ്ണ സാധ്യതയിലെത്താൻ സമയമെടുക്കുമെന്ന് കരുതപ്പെടുന്നു. ആറാമതായി AK സീരീസ് ആക്രമണ റൈഫിളിൻ്റെ മികച്ച രൂപകൽപ്പനയുമായുള്ള സാമ്യത. 1940-കൾക്ക് ശേഷം ആക്രമണ റൈഫിളുകളുടെ അടിസ്ഥാന സാങ്കേതികവിദ്യയിൽ വലിയ കണ്ടുപിടുത്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഡിസൈനിലും സ്പെസിഫിക്കേഷനിലും മാത്രമാണ് നിലവിൽ മാറ്റങ്ങൾ വരുത്തിപ്പോരുന്നത്. AK സീരീസ് റൈഫിളുകളുടെ രൂപകൽപ്പന പൊതുവെ പെർഫെക്റ്റായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെ അവ ഒരു സ്വാഭാവിക തെരഞ്ഞെടുപ്പായി മാറുന്നു. അതിനാൽ ഒരു പുതിയ ആക്രമണ റൈഫിളുകളുമായി വരാത്തതിന് ഇന്ത്യൻ നവീകരണക്കാരെ നമുക്ക് കുറ്റപ്പെടുത്താനാകില്ല. എന്നാൽ ശരിയായ രൂപകൽപ്പന ചെയ്യുന്നതിലെ ഇന്ത്യയുടെ പ്രശ്നം ഗുരുതരവുമാണ്. ഏഴാമതായി പ്രതിരോധായുധങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്നതിനുള്ള മുൻഗണന. ഇന്ത്യയിൽ ലഭ്യമാണെങ്കിലും വിദേശായുധങ്ങളും പ്ലാറ്റ്ഫോമുകളും വാങ്ങാനാണ് പൊതുവെ ഇന്ത്യൻ സൈന്യം താൽപ്പര്യപ്പെടുന്നത് എന്ന് ചിലർ ഇന്ത്യൻ പ്രതിരോധ സംഭരണത്തെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പ്രതിരോധ സംഭരണത്തിൽ വൻ അഴിമതികൾ നടന്നു വന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. അതേസമയം തദ്ദേശീയ ഇടപാടുകളിൽ അഴിമതിക്കുള്ള സാധ്യത താരതമ്യേന കുറവായിരിക്കും. ഇതുവരെയുള്ള അപ്ഡേറ്റുകളനുസരിച്ച് 7.5 ലക്ഷം AK-203 റൈഫിളുകൾ ഇന്ത്യ വാങ്ങുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ അടിയന്തരാവശ്യങ്ങൾക്കായി 1.4 ലക്ഷം 716 റൈഫിളുകൾ ഇതിനോടകം തന്നെ ഇന്ത്യൻ സൈന്യം വാങ്ങിയിരിക്കുന്നു. ഇതോടൊപ്പം ഇന്ത്യൻ സ്വകാര്യ പ്രതിരോധ കമ്പനികൾ പുതിയ ഓപ്ഷനുകളുമായി എത്തുന്നു. SSS ഡിഫൻസ് അവരുടെ P-72 സീരീസ് റൈഫിളുകൾ 2018 അവതരിപ്പിച്ചു. എങ്കിലും ഇന്ത്യൻ സൈന്യം നിലവിൽ ഇതുവരെ അവയോട് താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. 7.5 ലക്ഷത്തിലധികം റൈഫിളുകൾ ഇന്ത്യൻ സുരക്ഷാ സേനയോട് ആവശ്യമെന്ന നിലയിൽ ഈ ഓപ്ഷനുകൾ സ്വീകരിക്കുന്നത് മികച്ചതായിരിക്കുമെന്ന് കരുതപ്പെടുന്നു. AK-203 ശേഷമുള്ള സംഖ്യകൾ ഈ തദ്ദേശീയ ആക്രമണ റൈഫിളുകൾ ഉപയോഗിച്ച് പൂർണ്ണമാക്കുന്നതൊരു മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും. വിശ്വസനീയമായൊരു തദ്ദേശീയ ആക്രമണ റൈഫിൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ പരാജയപ്പെട്ടത് മുകളിൽ നമ്മൾ ചർച്ച ചെയ്ത വ്യത്യസ്ത ഘടകങ്ങൾ കാരണമാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറുകയാണ്. വിവിധ മാതൃകകളിലൂടെ പ്രതിരോധ മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ശക്തമായ നടപടികളാണ് നിലവിലെ സർക്കാർ സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ നെഗറ്റീവ് ഇറക്കുമതി ലിസ്റ്റ് ഇക്കാര്യത്തിലൊരു പ്രധാന ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നു. ഈ ലിസ്റ്റ് പ്രകാരം മറ്റ് ചെറിയ ആയുധങ്ങൾക്കൊപ്പം 7.62 × 39 mm തോക്കുകളും ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ നിരോധിച്ചു കഴിഞ്ഞു. ഇങ്ങനെ മുന്നോട്ടു പോയാൽ ഇന്ത്യയുടെ ചെറുകിട ആയുധ വ്യവസായത്തിൻ്റെ ഭാവി ശോഭനമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു.